നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ മലയാളികൾ തന്നെ അങ്ങ് ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ച മറ്റൊരു മലയാളിയുണ്ട്. മലയാളി മൊയ്ന്നത് ഒക്കെ തന്നെ പറയാം. അയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ഓരോ അയാൾ ലൈവിലും അല്ലാതെയും കൊടുക്കുന്ന ഓരോ വീഡിയോകൾക്ക് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏറ്റവും അവസാനമായിട്ട് ഇതാ മറ്റൊരു വീഡിയോ കൊണ്ട് ആ പഹയൻ വന്നിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കാം. ഷവർമ കഴിക്കാൻ വേണ്ടി പുറത്ത് വന്നായിരുന്നേ, പിന്നെ എനിക്ക് വേറെ സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു, ഇപ്പോൾ ഡോക്യുമെൻ്റ് എടുക്കാൻ. എന്നിട്ട് തിരിച്ച് വരുമ്പം പട്ടാളക്കാർ പിടിച്ച്. യുദ്ധം നടക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇടയിലോ അടിക്കുന്നതാണ്. ഷവർമ കഴിക്കാൻ വേണ്ടി പുറത്ത് പോയി, വേറെന്തോ സാധനമൊക്കെ എടുക്കും, തിരിച്ച് വരാൻ നേരത്ത് പട്ടാളക്കാർ പിടിച്ചു എന്നാണ് പറയുന്നത്. ബാക്കിയോടെ കണ്ടു നോക്കാം. പിടിച്ചിട്ട് ഫുള്ള് ചീത്ത പറയൽ, കാരണം ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അവർ വിചാരിച്ച് അവർ വീഡിയോ എടുക്കുന്നതെന്ന്. ശരിക്കും ഞാൻ വീഡിയോ എടുത്ത് തന്നെയാ. കേട്ടല്ലോ, പട്ടാളക്കാർ എന്തിനാണ് പിടിച്ചെന്നറിയാവോ? പട്ടാളക്കാർ യുദ്ധം ചെയ്യാൻ വേണ്ടി പോകുന്നു, അവരുടെ വീഡിയോ എടുത്തിരിക്കുന്നു ഈ പഹയൻ. വല്ല നാട്ടിലും ചെന്നിട്ടാണ് ഈ അഭ്യാസം കാണിക്കുന്നതെന്ന് ഓർക്കണം. വെടി വെച്ചാൽ പോലും ആര് ചെന്ന് ഉത്തരവാദിത്തം ഏൽക്കാനാണ്? ആര് സമാധാനം പറയാനാണ് കാണിച്ചിരിക്കുന്നത്? നോക്ക്, ശരിക്കും. എന്നിട്ട് പറയുന്നു അവർ ചോദിച്ചു വീഡിയോ എടുക്കുവാണോ ചോദിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞു. പിന്നീട് പറയുന്നു ശരിക്കും ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നെന്ന്. എന്തിനാണ് പഠിക്കുന്നത്? MBBSന്റെ തത്തുല്യമായിട്ടുള്ള കോഴ്സ് പഠിക്കുകയാണ് ഉക്രൈനിൽ. അപ്പം ആ അങ്ങനെ ഒരു കോഴ്സ് പഠിക്കുന്ന ആൾക്ക് സാമാന്യ ബോധം പോലും ഇല്ല എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബാക്കിയോടെ ഒന്ന് കേട്ടു നോക്കാം. എന്നിട്ട് അവരെന്നെ കൊണ്ട് ഡിലീറ്റിപ്പിച്ച് ഞാൻ വെച്ച് എനിക്ക് വെടികൊണ്ട് മരിച്ച്, ഞാൻ വെച്ച് ഞാൻ ഷഹീദായിന്ന്. ഞാൻ വിചാരിച്ചു വെടികൊണ്ട് മരിച്ചു പോയെന്ന്. കണ്ടിട്ട് അവർക്ക് തോന്നിക്കാണും കിളിപോയ ഐറ്റമാണെന്ന്. അതുകൊണ്ട് വെറുതെ വിട്ടതായിരിക്കും. എൻ്റെ മോനെ, അതും പട്ടാളക്കാരില്ലേ, അങ്ങനത്തെ വണ്ടിയിലാണ് വരുന്നത്. സാധാരണ സിവിലൻസ് യൂസ് ചെയ്യുന്ന കാറില്ലേ, അതിൽ പക്ഷെ പട്ടാളക്കാർ. എൻ്റെ മോനെ, ഫുള്ള് തെറി തെറി വിളിച്ചിട്ട് പറയാ. അവൻ്റെ ഭാഗത്ത് തന്നെ ഒരു തെറിയല്ലേ വിളിച്ചുള്ളൂ. എന്താ ഇതിനൊക്കെ പറയണ്ടത് എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. മലയാളിയാണ്. തെറി വിളിച്ചിട്ട് പറയാ, ആ ഡിലീറ്റ് ചെയ്യാൻ ഞാൻ വെച്ച് ഞാൻ കൊണ്ട് മരിച്ച് തീർന്നു. ഞാൻ അവസാനം കാല് പിടിക്കുന്ന പോലെ ആക്കി, ഓച്ചിൻ ഇസ്വിനീത്ത് എന്ന് പറഞ്ഞ് കാല് പിടിക്കുന്ന പോലെ ആക്കിയിട്ടാണ് അവരെന്നിട്ട് പറഞ്ഞ ഡിലീറ്റ്. എന്നിട്ട് പറഞ്ഞ റീസെൻ്റ്ലി ഡിലീറ്റ് ഐഫോൺ, റീസെൻ്റ്ലി ഡിലീറ്റ്. അവർ ഇവർക്ക് ഇംഗ്ലീഷ് അങ്ങനെ അറിയില്ലല്ലോ. മോനെ, ഇനി ഞാൻ പുറത്തേക്കില്ല, എന്നാലും ഞാൻ വീഡിയോ ഇടും. ഏത്? ഇനി ഞാൻ പുറത്തേക്കില്ല, എന്നാലും ഞാൻ വീഡിയോ ഇടുമെന്ന്. ഇങ്ങനെയാണ് ഇവന് അധികം വീഡിയോ ഇടേണ്ടതായിട്ടൊന്നും വരത്തില്ല. ഒന്ന് രണ്ട് തവണയൊക്കെ അവർ വെറുതെ വിട്ടേക്കും. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ കഷ്ടപ്പെടുന്ന കഷ്ടപ്പെടലേ. ഇന്ത്യൻ എംബസിനെ ആരും ഒന്ന് വിളിക്കുമോ? ഞാൻ ഇങ്ങനെ വെറുതെ ഇടുന്ന ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് എന്ത് ചർച്ചയാണ് അവർ നടത്തുന്നത് ഈ സമയത്ത്? എന്ത് ചർച്ചയാണ് നടത്തുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോരോ അവസ്ഥ. ഈ കിളിപോയിരിക്കുന്ന ഇവനെ ഉക്രൈൻ പട്ടാളക്കാർക്ക് റഷ്യ പട്ടാളക്കാർക്ക് പോലും വേണ്ട. ഇനി അവനെ ഇന്ത്യൻ എംബസി വിളിക്കാത്ത കുഴപ്പമുള്ളൂ. ഇവിടുന്ന് ഇവൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട്, ഇതിന് മുന്നേ ചെയ്ത വീഡിയോസൊക്കെ കണ്ടിട്ട് ബഹുഭൂരിപക്ഷം കമൻറ്റുകൾ ഇവനെ അവിടെ തന്നെ കടന്നോട്ടെ, ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്നാണ് പറഞ്ഞത്. അത്രയും ഗതികേടായിപ്പോയി മലയാളി. എന്നെ പറയാനാ, ഇതും മലയാളിയുടെ മണ്ടയ്ക്ക് വരുമല്ലോ ഈ കാണിക്കുന്ന കോപ്രായത്തിൻ്റെയൊക്കെ സകല പഴിയും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.